യാതൊരു തരത്തിൽ ആ സ്ത്രീയെ നിങ്ങൾക്ക് വിട്ടിട്ട് ജീവിക്കാനേ ഒക്കൂല. അത് നമുക്ക് നല്ലോണം മനസ്സിലായി. നിങ്ങൾ അവരെ അങ്ങേയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ സുനിത മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. ഇനി എന്ത് തന്നെ നിങ്ങൾ സംസാരിച്ചുള്ളൂ, അവരുടെ അമ്മയോ പെങ്ങളോ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ബന്ധുക്കളോ താമസിച്ച് കുടുംബം നടത്തിയ ഒരാളാണ്. അതിനുള്ളൊരു മനസ്സംഗക്കില്ല. നീ അവിടെ നിന്ന് എന്റെ വാട്ടിൽ നിൽക്കുമെന്ന് പറഞ്ഞ ആളല്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്റെ അടുത്ത് വന്നു. അങ്ങനൊന്നും പറയുന്നത് എത്രയോ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ കളഞ്ഞിട്ട് സുഖമായിട്ട് പോയി. ഞങ്ങൾ അവിടെ വെച്ച് ഞങ്ങൾ അതേ രീതിയിൽ പിണങ്ങിയിട്ടില്ല. എന്റെ ഭർത്താവിന് മനസ്സിലായി ഭർത്താവ് ചെയ്ത തെറ്റുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നതെന്ന് എന്റെ ഭർത്താവിന് മനസ്സിലായി. മനോഹരന്റെ സൈഡിൽ നിന്ന് ഒന്ന് കേക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പിരിഞ്ഞിരിക്കാൻ കാരണം? അതെ, പിരിഞ്ഞിരിക്കാൻ ഞാൻ ഇത് തന്നെ ഇപ്പോഴത്തെ വിഷയം അല്ലാതെ വേറൊരു വിഷയം ഇല്ല. ഇറങ്ങിപ്പോൻ പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അല്ലാതെ വേറൊരു വിഷയം എനിക്കില്ല. ഇല്ല, ശരി. അപ്പൊ അതിന് തൊട്ട് മുമ്പ് നടത്തിയ ഈ പൊങ്കാല നല്ല കാര്യമാണെന്നാണോ മനോഹരൻ പറയുന്നത്? നല്ല കാര്യമല്ല. അപ്പൊ പിന്നെ എന്തിനാ ചെയ്തേ? അത് എനിക്ക് എന്നെ കളനാക്കിയുള്ള ഇതെനിക്ക് നടക്കത്തില്ല. എന്തുവാ കള്ളത്തരം പറഞ്ഞേ? ആ ചോദ്യത്തിലോട്ടാ വരുന്നത്. എന്തുവാ പറഞ്ഞേ? ഞാൻ അവരുടെ അമ്മയെ ചീത്ത വിളിച്ച് എന്ന് പറഞ്ഞുകൊണ്ട്, ചീത്ത വിളിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല വിളിച്ചില്ല എന്ന് ഞാൻ പറയത്തില്ല. എന്തിനാ ചീത്ത വിളിച്ചേ? അവര് നിനക്ക് വന്നു കയറി അവരെ ഉപദ്രവിച്ചോണ്ടിരുന്ന ഇല്ല, ഉപദ്രവിച്ചില്ല. അന്ന് ഉപദ്രവിച്ചൊന്നുമില്ല. അന്ന് ഉപദ്രവിച്ചൊന്നുമില്ല. അല്ല പിന്നെ അന്ന് ഞങ്ങൾ രണ്ടും കിടക്കുക ആ സമയത്താ വന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമില്ലാതെന്ന് വിളിച്ചു. വിളിച്ചില്ല എന്ന് ഞാൻ പറയത്തില്ല. ശരി, ചീത്ത വിളിച്ചു. അതിന് അതിന് മോൻ ഇളയ മോനും മൂത്ത മോനും കൂടെ വന്നതിനെ ശരിക്ക് എടുത്തിട്ട് നിങ്ങൾ ഉപദ്രവിച്ചോ? എന്നെ ഉപദ്രവിച്ചു, അതാണ് വിഷയം. നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നോണ്ടാന്നല്ല നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ഉപദ്രവിക്കുന്നത്. ഇതിന് ദൈവം നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ടാണോ, അവർക്ക് ദോഷം ഉണ്ടാവാൻ വേണ്ടിയാണോ പൊങ്കാല ചെയ്തത്? അതന്നെ ചെയ്തത്. അല്ല, നിങ്ങളുടെ ഭാര്യയ്ക്കല്ല. ഭാര്യയ്ക്ക് അല്ല. എനിക്കാണെങ്കിൽ ആഴ്ചയിൽ വേണമെങ്കിലും രണ്ടു ദിവസം കൂടെ പോകണമെങ്കിലും പോകാനുള്ള ദൂരമേ ഉള്ളൂ. പോയിട്ട് അപ്പോൾ തന്നെ തിരിച്ചു വരാനുള്ള ദൂരമേ ഉള്ളൂ. എന്നാലും ശരിയാണ്, ഞാൻ മാസം രണ്ട് മാസം ചിലപ്പോൾ ഒരു മാസം ഇങ്ങനെ കൂടെ പഴയ പോകുള്ളൂ എൻ്റെ തള്ളേക്കാണ്. അപ്പോൾ ഞാൻ വല്ലതും കൊണ്ട് കൊടുക്കും. അപ്പോൾ പറയാം മൊത്തം കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും, എൻ്റെ സഹോദരങ്ങൾക്ക് കൊടുക്കും. അത് എൻ്റെ മനസ്സാത്. അതെ, അപ്പോഴത്തേക്ക് എന്നെ ചീത്ത വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. തിരിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. പെങ്ങളുടെ മക്കൾക്ക് പൈസ കൊടുക്കാൻ നിങ്ങൾ കൂടുതൽ വെള്ളം അടിക്കുന്നത്, കുറച്ച് വെള്ളം അടിച്ചോണ്ട് കുറെ പൈസ ആ അച്ഛൻ പോലില്ലാത്ത മക്ക കൂടെ കൂട് പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്. ഇല്ല, വിജയത്തിന് വേണ്ടി എങ്ങനെ ഇല്ലാത്ത കാര്യം പറയരുത്. പറഞ്ഞ കാര്യങ്ങൾ പറ. 12,000 പെങ്ങൾ കൊണ്ട് കൊടുത്തിട്ടില്ലേ? അല്ല, പക്ഷെ നിങ്ങൾ 2,000 റുപ്യ കൊണ്ട് കൊടുത്തു. സ്വന്തം മക്കളെ ആശുപത്രി കിടക്കുമ്പോ നിങ്ങളൊന്നും പോയില്ല എന്നാട്ടായിട്ട്? ഞാൻ ഈ ഇടയ്ക്ക് പൈസ ചോദിച്ചോ പറഞ്ഞു നിനക്ക് ഇപ്പൊ നോട്ടടി ഇല്ലയെന്ന്. സൂര്യ ആശുപത്രിയിൽ ഞാൻ കുഞ്ഞിനെ കൊണ്ട് കിടക്കുന്നു പറഞ്ഞപ്പോഴത്തേനെ തിരിഞ്ഞു നോക്കിയായിരുന്നു. നേരത്തെ 6 മാസം കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ ഏത് രീതി ജീവിക്കുന്നു? ആദ്യമായിട്ട് പണിക്ക് പോവാ, അവിടെ അഞ്ചരട്ട് പണിക്ക് പോവാ. എന്റെ കൈ വേറെ പൈസ ഒന്നുമില്ല. അത് ബസ്സിലിരിക്കുക. കരവാള് നിക്കാന്ന് പറഞ്ഞ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു. ആ കരവാള് എത്താറായി, ബസ്സിലിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ എവിടാന്ന് ചോദിച്ചാൽ പറഞ്ഞു സൂര്യ ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. അപ്പോഴും ഒരു 10-12 മണി കഴിഞ്ഞപ്പോ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. ഞാൻ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നിങ്ങളുടെ അയൽവാസികൾ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം നമ്മൾ എടുത്തിട്ടൊന്ന് കേൾക്കാം കേട്ടോ. ഈ കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 3 പ്രാവശ്യം ഞാനും എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് രാത്രിയിൽ ഇവിടെ ചർച്ച നടക്കുകയുണ്ട്. എന്നാൽ പലപ്പോഴും ഞങ്ങൾ ചർച്ചയ്ക്ക് വരികയും എന്നാൽ ഈ മനോഹരനെ ഞങ്ങൾ വിളിക്കുമ്പോഴും സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന അവസ്ഥയാണ് ഉള്ളതായിട്ടുള്ളത്. രാത്രി ഞങ്ങൾ 8 മണി തൊട്ട് ചർച്ച തുടങ്ങിയിട്ട് വിളിച്ചിട്ട് 9 മണിയോളം ഇവിടെ കുത്തിയിരുന്ന് അവസാനം പുള്ളിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്ന് ചർച്ചയുണ്ട്. മദ്യവെച്ചിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോഴും ഇവരെ വിളിക്കുമ്പോൾ പുള്ളിയുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും ഞങ്ങൾ പറയുന്നതോ അതിനൊരു പൊമ്മഴിയായിട്ട് ഒന്നും കേൾക്കാറില്ല. ഈ സുനിതയുടെ സഹോദരൻ അടുത്ത് തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളി തന്നെ രാത്രി ഇവിടെ വരികയും ഇവർ തമ്മിൽ ഒക്കെ വാക്കുതർക്കം ഉണ്ടായി അടിപിടിയുടെ ഒരു വിഷയത്തിലേക്ക് എത്തിച്ചേർന്ന ആ സ്റ്റേജിൽ ഞങ്ങൾ ഇടപെട്ട് അത് പര്യവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ വാണിങ്ങി കൊടുത്ത് പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. സുനിതയുടെ ഭർത്താവ് കേൾക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള അസഭ്യ വാക്കുകൾ പറയുകയും സുനിതയും സുനിതയുടെ സഹോദരനെയും കൂട്ടി അപവാദങ്ങൾ പറയുകയും ആ പരാതി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുകയും ഞാൻ സുനിതയെ ആശ്വസിപ്പിച്ച് വിടുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് സംസാരിക്കാൻ സജു വന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പോവുകയും ചെയ്ത് സംസാരിക്കുകയും ചെയ്ത് പിന്നെ 2-ാമത്തെ പ്രാവശ്യം എന്നെ വിളിച്ചപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്നും കൊന്നും എനിക്ക് ഈ സീസൺ പരിപാടി നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ സുഖമായിട്ട് ടി വി കണ്ട് സുഖമായിട്ട് തുടങ്ങി. ഭർത്താവിന്റെ അമ്മയെ വിളിച്ചു അന്നേരം തന്നെ അവിടെ ഇരുന്നുണ്ട്. ഭീഷണിപ്പെടുത്തിയില്ല. അപ്പൊ അമ്മ പറഞ്ഞു എനിക്ക് എന്റെ മോന്റെ കാര്യം അറിഞ്ഞാൽ മതി, എന്റെ മോനെ മാത്രം മതി എന്ന് പറഞ്ഞു.
അപ്പം ആ അച്ഛൻ ചോദിച്ചു, അപ്പം മരുമകളെ മക്കളെ വേണ്ടെന്ന് ചോദിച്ചു, അതെനിക്ക് വേണ്ട, എൻ്റെ മോനെ മാത്രം മതിയെന്ന് പറഞ്ഞു. അല്ല, അത് പിന്നെ അവരുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം അറിഞ്ഞൂടെ സുനിതേ, അവർക്ക് പൊതുവേ തന്നെ അങ്ങനെ ഒന്നിലും ഇടപെടാൻ താല്പര്യമില്ല. എന്റെ കുഞ്ഞുങ്ങളെ എന്റെ ഭർത്താവിനും വേണ്ട, ഭർത്താവിന്റെ ആൾക്കാർക്കും വേണ്ട, അതുകൊണ്ടാണല്ലോ അവർ ഇതേ രീതിയിൽ ആക്ഷേപിക്കുന്നത്. എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും എന്റെ ഭർത്താവിന് വേണ്ട, ഞാൻ ഇതുവരെയും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആ വീട്ടിൽ ഇനി ഞാൻ താമസിക്കത്തില്ല. ആ വീട്ടിൽ ഞാൻ ഇനി താമസിക്കത്തില്ല. ആ വീട്ട് അവരുടെ അമ്മയുടെ അവരുടെ പേരിലുള്ള വസ്തു ആയതുകൊണ്ട് അവിടെ ചെന്ന് അതായത് പുരുഷനും ഈഗോ കുറച്ചുണ്ടാകും. ഒരിക്കലും ഇനി അത് നടക്കത്തില്ല. അല്ലാതെ എന്റെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഞാൻ എവിടെ വരണം? സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുക. എനിക്കിപ്പോ കൊളത്തുപുഴ പണി, ആ ഏരിയയിൽ എവിടെയും ഒരു വീട് വാടകയ്ക്ക് അല്ലെങ്കിൽ എന്റെ പോരത്തില്. അവരെയും കുഞ്ഞുങ്ങളെയും നിങ്ങൾക്ക് ജീവനായതുകൊണ്ടാണ് നിങ്ങൾ ആ വീട്ടിൽ താമസിച്ചത്. ഒരുപാട് നന്മകളുള്ള ഒരു മനുഷ്യനാണ് നിങ്ങൾ. ഈ ചുറ്റിനുമുള്ള ആൾക്കാരെ ഒക്കെ വിട്ടേക്ക്, അവർക്കൊക്കെ അവരവരുടെ ജീവിതം ഒക്കെ ഉണ്ട്, നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറേ കാര്യങ്ങൾ സുനിത പറഞ്ഞു, പക്ഷെ സുനിത പറഞ്ഞ അൾട്ടിമേറ്റ് ആയിട്ട് അവസാനം വന്ന് നിൽക്കുമ്പോൾ എന്റെ ഭർത്താവിനെതിരെ പോലീസ് ഞാൻ കേസ് കൊടുത്തു, പക്ഷെ പോലീസുകാർ അടിച്ചു എന്നൊരു സംസാരം കേട്ടു. സത്യമാണോ എന്നറിയില്ല, പക്ഷെ അതുകൊണ്ട് പരാതി കൊടുക്കത്തില്ല. അവരുടെ ആ പേപ്പർ എടുത്തുകൊണ്ട് അവരുടെ മുന്നോട്ട് നിൽക്കുന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ചുകൊണ്ടുപോയി അപ്പുറത്തെ റൂമിൽ നിർത്തി, എന്നെ ഒരു റൂമിൽ നിർത്തി, ഭർത്താവിന് വേറെ റൂമിൽ നിർത്തിയാ സംസാരിക്കുന്നത്. അവിടെ സംസാരിക്കുന്ന ഇപ്പോൾ തന്നെ എന്നോട് സംസാരിക്കും. അവിടെ ആരിക്കുന്ന എന്താ ചെയ്യുന്നെന്ന് ഞാൻ കണ്ടില്ല. സ്വർണ്ണങ്ങൾ മൊത്തം വിറ്റു, ക്രൂരമായ മർദ്ദനം, ഇതൊക്കെ ആയിരുന്നു കേസ്. പക്ഷെ ഒരു തരി പൊന്നുപോലും ഞാൻ വിറ്റിട്ടില്ല. വിറ്റിട്ടുണ്ടോ? വിറ്റില്ല, എല്ലാം പണയം വെച്ചു. ഒരു തരി പൊന്നുപോലും എന്റെ കൈ കൊണ്ട് ഞാൻ വിറ്റിട്ടില്ല. വിറ്റില്ല, എല്ലാം പണയം വെച്ചു. പണയം വെക്കുന്ന ഒരു കുടുംബം എന്ന് പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ട് ജീവിക്കുമ്പോ അതൊന്നും ഒരു കണക്കല്ലെടുത്തു. നമ്മൾ അത് രണ്ടുപേരുടെ കൂടിയാണ് വെക്കുന്നത്. മനോഹരന്റെ അമ്മ വന്നിട്ടുണ്ട്. വരൂ വരൂ. ഈ കുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം ഇവരെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടുണ്ട്. ഉണ്ട്, ഉണ്ട്. പല പ്രാവശ്യം അവർ മധ്യസ്ഥത്തേക്കൊക്കെ കൂടിയിട്ട് ഞങ്ങൾ പോയില്ല. തീരെ നിവൃത്തിയിട്ട് ഞങ്ങളുടെ ഒരു വാർഡ് മെമ്പർ അവർ വിളിച്ച് അവിടെ വന്ന് ആ വാർഡ് മെമ്പർ അവരോട് പറഞ്ഞ് നിങ്ങളൊത്തൊരുമിച്ച് നീ ജീവിക്കുക, ആ വീട്ടിലും താമസിക്കേണ്ട, മനോഹരൻ്റെ വീട്ടിലും താമസിക്കേണ്ട, സുനിതരെ വീട്ടിലും താമസിക്കേണ്ട, എൻ്റെ മധ്യസ്ഥയുടെ മുകളിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വാടാക്കി വീടെടുത്ത് തരാം, നിങ്ങൾ അവിടെ താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പം അവരതിന് നിൽക്കത്തില്ല, സുനിത നിൽക്കത്തില്ല, സുനിതയുടെ അമ്മ സമ്മതിക്കത്തില്ല. എന്റെ കുട്ടി ഒരു പെറ്റ തള്ളക്കുള്ള വിഷമം, അവളെ തള്ളക്കും ഉണ്ട്, എന്റെ എനിക്കും ഉണ്ട് വിഷമം. തള്ളമാരാണ് ഇതിന്റെ പിന്നിൽ കിടന്ന് അനുഭവിക്കുന്നത്. എന്റെ കുട്ടിയുടെ അടുത്ത് എനിക്ക് മിണ്ടാൻ പറ്റൂല, ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. എന്റെ കുട്ടിയെ നിരന്തരം അവരിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. കേസ് കൊടുത്ത് രണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത്, എന്നിട്ട് ഞാൻ അവിടെ എൻ്റെ മരുമോളെ ഞാൻ മറത്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരവിടെ എന്തെങ്കിലും ശാശീന്നാകുമ്പോൾ ഉടനെ എൻ്റെ മരുമോൾ എന്നെ വിളിക്കും. ഞാൻ അപ്പോഴും ഫോൺ എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? എന്താ മക്കളെ കാര്യമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴെൻ്റെ മരുമോളെ എടുത്ത വായിൽ നല്ലൊരു ഭാഷ പറഞ്ഞിട്ട് എന്നോട് ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? ഇപ്പം നിങ്ങൾക്ക് തൃപ്തിയായോ എന്ന്. ഞാൻ അന്നേരം ഫോൺ അവിടെ കട്ട് ചെയ്യുക. നമ്മൾ മറുപടി പറഞ്ഞാലേ അതിന് പിന്നെ വിഷയങ്ങൾ മുമ്പോട്ട് വരുവുള്ളൂ. ഞാൻ മനസ്സുകൊണ്ട് അറിയാത്ത കാര്യം, അവർ തങ്ങളിലുള്ള പ്രശ്നം അവർ തങ്ങളിൽ തീർക്കുക, തീരാത്ത പ്രശ്നം തള്ളയും തന്തയും സഹോദരങ്ങളുമായിട്ട് തീർക്കുക, ഇതാണ് ഇതിൽ വരുന്നത്. ഞാൻ അവർ തൊടുന്നതിനും പിടിക്കുന്നതിനും അത്രയും ഞാൻ മധ്യസ്ഥ വഹിക്കാൻ ഞാൻ പോവില്ല. ഞാൻ അങ്ങനെ പോയിട്ടും ഇല്ല. അപ്പം എൻ്റെ മരുമോൾ എന്നെ വിളിച്ച് നിരന്തരം ഇങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമൊന്നും അതിനുള്ള കുറ്റമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യത്തും ഇല്ല. നിങ്ങൾ ഇപ്പൊ അവിടെ നിങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്ന സമയത്ത് രണ്ട് വെപ്പായിരുന്നു പറഞ്ഞു. അതെന്തായിരുന്നു അതിന്റെ കാരണം? അത് എന്റെ മോന്റെ കയ്യിൽ നിന്ന് കുഴപ്പമാണ്, എന്റെ മോന്റെ കയ്യിൽ നിന്ന്. അമ്മയും എല്ലാരും ആകുമ്പോഴത്തേക്ക് മോന് പൈസയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് എടുക്കാനൊക്കെ വലിയൊരു ബുദ്ധിമുട്ട്. അപ്പൊ അവര് വേറെ നിൽക്കുമ്പോ അവരുടെ കാര്യം അവരങ്ങ് പോവും. എന്നെ സംബന്ധിച്ച് എനിക്ക് അവര് തരണമെന്ന് ഞാൻ എനിക്ക് നിർബന്ധമില്ല. എനിക്കാവുന്ന കാലം വരെ ഞാൻ ആരെങ്കിലും മുറ്റം തൂത്തെങ്കിലും ഞാൻ ജീവിച്ചുള്ളൂ, എനിക്ക് അവർ തരണ്ട. പക്ഷെ അവർ ഒറ്റയ്ക്ക് ജീവിക്കുമ്പം അവൻ ചിലവുണ്ടാക്കും അവളെ സംരക്ഷിക്കും എന്നൊരു ധാരണയുടെ മുകളിലാണ്
ഒരു വീട്ടിൽ രണ്ട് കാലം വെക്കണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഞാൻ കൊണ്ടുവരുന്ന സാധനം എന്റെ മരുമോക്ക് കൊടുക്കാതെയോ എന്റെ മോന് കൊടുത്തില്ലെങ്കിൽ എന്റെ മരുമോക്ക് ഞാൻ കൊടുക്കും. പക്ഷേ നമ്മൾക്ക് ഇവിടെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് നിങ്ങൾ ആഹാരം പാകം ചെയ്ത് നിങ്ങളുടെ റൂമിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് പതിവ്, ഒന്നും കൊടുക്കാറില്ല. ഞാൻ അങ്ങനെ ഇന്നും ചെയ്തിട്ടില്ല, ഇനി മേളിൽ ചെയ്യത്തുമില്ല. ഇളയ മോനെ കുറിച്ചുള്ള അപവാദങ്ങൾ ആരാണ് അമ്മ പറഞ്ഞുണ്ടാക്കിയത്? നിങ്ങൾ ആശുപത്രി ചെന്ന് കൊച്ചിനെ കണ്ടിട്ട് കൊച്ച് അനിയന്റെ കൂട്ടായിരിക്കുന്നെന്നും പറഞ്ഞു. ഞങ്ങള് വീട്ടിൽ എല്ലാരും കൂടെ കളിച്ചോണ്ടിരുന്നപ്പോഴേ ഞാൻ പറഞ്ഞ് ആ എന്റെ മോൻ വെളുത്ത മോന, അത് ഇത് രഞ്ജുവിന്റെ മോനാ, അവനെ പോലെ ഇരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞ് തമാശയുടെ മോളി പറഞ്ഞതാ. ഓ, തമാശയുടെ മോളി പറഞ്ഞതാ. കേട്ടാ, തമാശയുടെ മോളി പറഞ്ഞതാ പറഞ്ഞു എന്ന് പറഞ്ഞ്. അവന് വെളുത്തതായതുകൊണ്ട് ഈ കുട്ടിയൊരു ശകലം നിറ വ്യത്യാസം ഉള്ളതുകൊണ്ട് അപ്പൊ അടുത്തുള്ളവരും പറഞ്ഞാ ഇത് രഞ്ജുവിനെ പോലെ ഇരിക്കുക വെളുത്തതല്ലേ എന്നിങ്ങനെ തമാശയ്ക്ക് അങ്ങ് പറഞ്ഞു പോയി. പക്ഷെ ഇത് ഇത്ര കാര്യമായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. സുനിത ഇവിടെ വന്ന് യാതൊരു തരത്തിലും അയാളെ വേണ്ടെന്നോ അയാൾ കൂടെ താമസിക്കണ്ടെന്നോ ഒന്നും പറഞ്ഞില്ല. അയാൾ സ്നേഹമുള്ളവനാണ്, അയാൾ തന്നെ അയാളുടെ കൂടെ ഞാൻ താമസിക്കൂ, അല്ലാതെ മനോഹരൻ വേണ്ട അയാളുടെ കൂടെ താമസിക്കത്തില്ലെന്ന് പറയാനല്ല കുട്ടി ഇവിടെ വന്നത്. എൻ്റെ ഭർത്താവ് സ്നേഹമുള്ളവനാണ്, ഞാൻ അയാളുടെ കൂടെ മാത്രമേ ഞാൻ താമസിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പുകളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ എനിക്ക് മരിക്കണമെന്നുള്ള തോന്നൽ വരെ എനിക്ക് ഉണ്ടായി പോകുന്നു. അതൊക്കെ ഒന്ന് മാറ്റി സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിക്കാനാണ് ആ കുട്ടി വന്നത്. അതിനിടയ്ക്ക് ഈ ബന്ധം പല ബന്ധുക്കൾ എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കും എന്ന് നിങ്ങൾ പറയുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ഒരു സ്വാർത്ഥത വരുന്നു. നിങ്ങളുടെ പാർട്ട് കഴിഞ്ഞു അയാളുടെ ജീവിതത്തിൽ, ഇനി മക്കളെ നന്നായിരിക്കുന്ന അനുഗ്രഹിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അവളുടെ കൂടെ ജീവിക്ക്, അവളാണ് നിന്റെ ഭാര്യ, അവളുടെ കൂടെ ജീവിക്കുന്ന പ്രേരിപ്പിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും. സുനിത ചെറിയ ചെറിയ വാക്കുകൾക്ക് പോലും വളരെ വലിയ അർത്ഥങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് വാക്കുകൾ നമ്മൾ നല്ലതും പൊട്ടയൊക്കെ ആയത് ഉപയോഗിക്കും. കൊറേയൊക്കെ നമ്മൾ വിട്ടുകളയേണ്ടി വരും. രണ്ടര വർഷം അവര് നിർത്തി. അന്ന് ഈ മോനുണ്ടായിരുന്ന ഞാൻ ഏത് രീതി ജീവിക്കുന്നവരാരും തിരക്കിയില്ല. ഒരു ദിവസം ബംഗളു വന്നു, കുട്ടിയെ വിളിച്ചോണ്ട് പോയി. അത് കഴിഞ്ഞ് നിങ്ങൾ പോയി, രണ്ടര വർഷം നിങ്ങൾ വന്നില്ല എന്നാണ് സുനിത പറയണത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഭവം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്ന് പറയാം. ആ സുനിതയുടെ അനിയത്തി ഉണ്ടായിരുന്നു, ഞാൻ പെങ്ങളുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് പെങ്ങളുടെ വീട്ടിൽ പോവാണെങ്കിൽ എന്റെ തുണികളെല്ലാം പറയിട്ട് കത്തിക്കും, പോകുന്ന പോക്കി പൊക്കോണെന്ന് പറഞ്ഞു. പോകുന്ന പോക്കി പൊക്കോണം, എന്റെ ഡ്രസ്സുകളെല്ലാം വൈകിട്ട് കത്തിക്കും, നീ പോകുന്ന പോക്കി പൊക്കോണെന്ന് പറയും. ഞാൻ പോയിട്ട് ഇവിടെ മംഗലാപുരത്തൊക്കെ പോയി വന്ന് പണിഞ്ഞ് അങ്ങനെയൊക്കെ ഞാൻ ദൂരോട്ടങ്ങ് പോയി പണിയായിരുന്നു. ഈ മംഗലാപുരത്തൊക്കെ പോയത് നിങ്ങൾക്കറിയാം. അവര് രണ്ടര വർഷം വീട്ടിൽ പെങ്ങളുടെ കൂടെ വീട്ടിൽ പോയതിനു ശേഷം അവിടുന്ന് പിന്നെ എവിടെയൊക്കെ പോകുന്നു ഞാൻ അറിയുന്നില്ല. അന്വേഷിച്ചില്ലേ ഭർത്താവ് ഇവിടെ ഉണ്ടോ അതോ വേറെ എവിടെയെങ്കിലും പോയോ ഒന്നും അറിയില്ല എനിക്ക്. ഇല്ല ഇല്ല, അന്ന് ഇങ്ങനെ മൊബൈൽ ഒന്നും ഇല്ലായിരുന്നു. അല്ല വേണ്ട, അപ്പൊ ഈ രണ്ടര വർഷം പെങ്ങളുടെ കൂടെ വീട്ടിൽ മാത്രം ആയിരുന്നില്ല, മംഗലാപുരം തമിഴ്നാട്ടിലൊക്കെ കറങ്ങി നടക്കുന്നത്. എനിക്ക് എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്തുവായിരുന്നു പ്രയോജനം? അങ്ങനെ ചോദിക്കല്ലേ സുനിത. പത്ത് വയസ്സ് ഞാൻ ഇന്നടുത്ത് പോയി ജോലി ചെയ്ത് കൊണ്ടുവന്നു പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെങ്കിൽ അവിടെ പോയെന്ന് എനിക്കറിയാറില്ല. സുനിത ഞങ്ങളോട് ആദ്യം പറഞ്ഞത് ഈ രണ്ടര വർഷം പിണങ്ങിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പെങ്ങളുടെ കൂടെ താമസിക്കുകയായിരുന്നു പറഞ്ഞത്. മനോഹരനെ കുറിച്ചുള്ള ഏക പരാതി ഇത് മാത്രമേ ഉള്ളൂ. ഈ അനാവശ്യങ്ങൾ പറയുന്നത് മാനസികമായിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. പറഞ്ഞു ഞാനും ഒരുപാട് ഉണ്ട്, എന്റെ വിഷമത്തിന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ് എന്നുള്ളത് അവർക്കും ബോധ്യമുണ്ട്. അത് തെറ്റാണെന്ന് അവർക്കും ബോധ്യമുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രണ്ടര വർഷം നിങ്ങൾ മാറി താമസിക്കുമ്പോഴും ഭാര്യയും കുട്ടികളും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ല? അവര് ചെലവിന് ആര് കൊടുക്കും? അവര് ചെലവിന് ആര് കൊടുക്കും? പറഞ്ഞു ഞാൻ ഇറങ്ങിപ്പോയി, അപ്പോഴത്തെ ഞാൻ അങ്ങ് പോവുകയും ചെയ്ത് അങ്ങോട്ട്. അതാണ് ഒരു ഭർത്താവ്, അതാണ് ഒരു ഭർത്താവിന്റെ ഡ്യൂട്ടി. പിന്നെ അതിനേക്കാൾ വലുത് രണ്ട് കുഞ്ഞുങ്ങള്, രണ്ട് കുഞ്ഞുങ്ങള്, രണ്ട് പിള്ളേരല്ല, ഒരു ഒരു മോനുള്ളൂ, ഒരു മോനെ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കുഞ്ഞിന്റെ അവസ്ഥ എന്താവും? അതിന് വല്ലതും ഒന്നാമത് തന്നെ ശ്വാസം മുട്ടലൊക്കെ ഉള്ള ഒരു കൊച്ചാണ്. ഈ സ്ത്രീക്ക് കൊണ്ട് ശാരീരികമായിട്ട് ഒരുപാട് അസുഖങ്ങള് കൊണ്ട് അന്വേഷിക്കാന്ന് പറഞ്ഞു. എന്റെ അമ്മ മരിച്ച് പിന്നെ 16 തലേദിവസം ഇവക്ക് അസുഖം കൂടുതലായി. അവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രി, ആ ഇവക്ക് ഒരു ആശ്വാസം ആയപ്പോ ഡോക്ടർ വന്ന് ചോദിച്ച് ഈ അസുഖം വന്നിട്ട് എത്ര നാളായിരുന്നു ചോദിച്ചപ്പോ അവള് പറഞ്ഞു 3-4 വർഷമായിരുന്നു. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു 3-4 വർഷമൊന്നുമല്ല, അത് ഇത്തിരി പഴകി പോയി, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ടുണ്ട്, ആ ബില്ല് സഹിതം നിങ്ങൾ കൊണ്ടുവാ, നിങ്ങൾക്ക് ആ രോഗത്തിന് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ചാൻസ് ഞാൻ ഒപ്പിച്ചു തരാമെന്ന് പറഞ്ഞു.
നീ പോയ ആ ഹോസ്പിറ്റലിലെ തുണ്ട് ഏതോ എവിടെ നിന്നെല്ലാം മരുന്ന് മേടിച്ചിട്ടുണ്ട്, ആ തുണ്ടെല്ലാം കൊണ്ടുവാ എന്ന് പറഞ്ഞു. ആ കൊണ്ടുവരാം അമ്മ എന്നും പറഞ്ഞ് പോയ അവൾ ആ തുണ്ട് കൊണ്ടു വന്നിട്ടില്ല. എന്താ ഞങ്ങൾ എന്തിനു മറച്ചു വെക്കുന്നത്? എവിടെ അമ്മ നിർബന്ധം സമ്മതിക്കത്തില്ല, കാര്യം ഞങ്ങൾ രോഗം അറിയുമെന്നും പറഞ്ഞോണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കൊരു സംശയം, അത് ജന്മനാൽ രോഗിയായ ഒരുത്തിയെ അതിന്റെ വാക്കാണ് ഇപ്പൊ അമ്മയ്ക്ക് വന്നത്. അവരുടെ അമ്മ ഇത് അറിയാതിരിക്കാനാണ് ചെയ്തത് എന്ന്. പക്ഷെ അവര് ആവർത്തിച്ചാർത്തിച്ച് പറയുന്നു എനിക്ക് അസുഖം വരുന്നതാണ് മാഡം, എനിക്ക് അസുഖമുണ്ട്, നട്ടലിന്റെ ഇതിന് ഉള്ള അസുഖം ഉണ്ടായിട്ടുണ്ട്, പിന്നെ ആസ്മയുടെ അസുഖം എനിക്കുണ്ട് മാഡം. ഡോക്ടർ പറഞ്ഞെന്ന് പിന്നെ എനിക്ക് എന്റെ ഭർത്താവുമായിട്ട് ഭാര്യ ഭർത്താവായി കഴിയാൻ പറ്റത്തില്ല എന്ന് അമ്മയുടെ കൂടെ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് പ്രശ്നങ്ങളാ ഉണ്ടാവുന്നത്. ഡോക്ടറും അമ്മയല്ലല്ലോ തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന കാര്യമല്ല. നീ അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? ഞങ്ങളുടെ കിടപ്പറയിലെ കാര്യം ഇവിടുത്തെ വിഷമങ്ങൾ അതൊന്നും അവരുടെ ദാമ്പത്യ ജീവിക്കണം എന്നൊരു താല്പര്യം മാത്രമേ. മനോഹരനെ കുറിച്ച് വേറെ യാതൊരു തരത്തിലുള്ള അനാവശ്യങ്ങളോ മോശമോ അവർ പറഞ്ഞിരുന്നത്. അത്രയും സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു മനുഷ്യൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മനോവിഷമം ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിലെ കൂടപ്പിറപ്പുകളെ കുറിച്ച് പറയുന്ന അനാവശ്യങ്ങൾ, അത് ഈ കുഞ്ഞുങ്ങൾ ഇത് കേട്ടാണ് വളരുന്നത്. അതും ഒരാങ്ങളെയും പെങ്ങളുമായിട്ടാണ് വളരുന്നത്. മനോഹരൻ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ? കൂടപ്പിറപ്പുകളായിട്ട് വളരുമ്പം ഈ സംസ്കാരമാണ് ചുറ്റിനും നടക്കുന്നത്, എൻ്റെ അമ്മയെ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ വലിയ മനസ്സിൽ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും മനോഹരൻ ആ വാക്കുകൾ ഉപയോഗിക്കരുത്. മനോഹര ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചിട്ടുണ്ട്, ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ് മനോഹര, മനോഹരൻ ഒരുപാട് പറയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ അവരും ഒരു സ്ത്രീയല്ലേ, അവരും പറയും കുറെ കുറെ കാര്യങ്ങൾ അവരും പറയും. അവർ അവർ പറയാത്ത സ്ത്രീയാണെന്നല്ല, അവരെല്ലാം പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞു. ഞാൻ എന്റെ വായി തോന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേഷ്യത്തിന് എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടെന്ന് തന്നെ അവരും പറയുന്നത്. ഇത് രണ്ടുപേരും ഒഴിവാക്കണം, സുനിതയും ഇത് ഒഴിവാക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വളരെ വലിയ അർത്ഥങ്ങൾ കൽപ്പിക്കാൻ തുടങ്ങിയാൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ പാടാണ്. ഇപ്പൊ നിങ്ങൾ മറ്റുള്ള അനാവശ്യങ്ങൾ എന്ത് പറഞ്ഞാലും ഒരു ഭാര്യ ശരി ദേഷ്യത്തിൽ പറഞ്ഞു നോക്കുക, ഇതുപോലെ കുടുംബക്കാരെ ചേർത്ത് പറയരുത്. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. ഇത് ഇതുവരെ കേട്ടതിൽ നിന്ന് വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ തമ്മിൽ ഇല്ല, ഒന്നുമില്ല. മനോര ഉണ്ടോ? മനോരം പറ, ഒന്നുമില്ല. പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, അല്ലാതെ ഭീകരമായ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആ സ്ത്രീയുടെ ഒരു ഒരു സ്വഭാവദൂഷ്യം ഒന്നും നിങ്ങൾക്ക് പറയാനില്ല, അങ്ങനെ ഒന്നും പറയാനില്ല. ഉണ്ടോ? അവരോട് താമസിക്കാനൊക്കാത്ത തരത്തിലുള്ള മാനസിക പ്രശ്നമല്ലോ അവരോട് താമസിക്കാനൊക്കാത്ത തരത്തിലുള്ള മാനസിക പ്രശ്നമല്ലോ വീട്ടിൽ താമസിക്കത്തില്ല. അവരുടെ വീട്ടിൽ താമസിക്കാൻ താമസിക്കത്തില്ല. അവരുമായിട്ടുള്ള ബന്ധത്തിന് റാങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് ഞാൻ അവർക്ക് അവരുടെ കുടുംബത്തിൽ പോവാം, അതിനൊക്കെ പ്രശ്നമല്ല. നമുക്ക് അതിനൊരു സംവിധാനം ആലോചിച്ച് തീരുമാനിക്കാം. അത് അത് പറയും. അവരോടെ കൂടെ താമസിക്കുന്ന കുഞ്ഞുങ്ങളോടെ ഒന്നിനും നിങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ ആ വീട്ടിൽ ചെന്ന് വീണ്ടും താമസിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലായിട്ട് ബുദ്ധിമുട്ട് അതല്ലേ? അപ്പൊ സുനിത പറയൂ, സുനിതയുടെ ആവശ്യം എന്ന് പറയുന്നത് എന്തായാലും സുനിത ഇതുവരെ സംസാരിച്ചത് മനോഹരന്റെ കൂടെ തന്നെ താമസിക്കണം, കുഞ്ഞുങ്ങൾ ഒത്ത് നന്നായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോൾ വാടകയ്ക്ക് പോകാനോ അല്ലാതെ അങ്ങോട്ട് താമസത്തിന് പോകാനോ ഞാൻ പോകത്തില്ല. ജീവിതം സാക്ഷി എന്ന ഈ ലോക് അദാലത്ത് വളരെ സുതാര്യവും പണച്ചിലവില്ലാത്തതുമാണ്. ജീവിതം സാക്ഷിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ജീവിതം സാക്ഷി, കൈരളി TV, കൈരളി ടവേഴ്സ്, പാളയം, തിരുവനന്തപുരം. ഫോൺ 0471 2386 510.